സദൃശവാക്യങ്ങൾ 29:25 വാക്യത്തിൽ നിന്നാണ് നാം ഈ ദൈവഭയം മനുഷ്യഭയം എന്ന വിഷയങ്ങൾ ധ്യാനിച്ചത്. ധാരാളം മുത്തുകൾ ദൈവം നമുക്ക് തന്നു. ഇത് ആ ദൈവഭയം എന്നുള്ള ചിന്ത മുഴുവനും കൂടെ നിങ്ങൾക്ക് ഒരു സെറ്റാക്കിയിട്ട് നിങ്ങളുടെ സ്നേഹിതർക്ക് അയച്ചു കൊടുക്കും. കർത്താവിൻ്റെ ഒരു കൃപയാണിത് ഇങ്ങനെ തരുന്നത്. ഇന്ന് നമ്മൾ അതിൻ്റെ അടുത്ത ഭാഗത്തേക്ക് പോവുകയാണ്. 26 അനേകർ അധിപതിയുടെ മുഖപ്രസാദം അന്വേഷിക്കുന്നു, മനുഷ്യൻ്റെ ന്യായവിധിയോ യഹോവയാൽ വരുന്നു. ദൈവപ്രസാദവും മനുഷ്യപ്രസാദവും അനേകർ അധിപതിയുടെ മുഖപ്രസാദം അന്വേഷിക്കുന്നു. എന്നാൽ യഥാർത്ഥ ന്യായവിധി ദൈവത്തിൽ നിന്ന് വരും. ആരാണ് അധിപതി? എൻ്റെ വീട്ടിൽ ഞാനാണ് അധിപതി. എൻ്റെ മക്കൾ എന്നെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും, പക്ഷേ അവർ ദൈവത്തെ പ്രസാദിപ്പിക്കേണ്ടതാണ്. ഇനി എൻ്റെ സഭയിലോ ആളുകൾ എന്നെ പ്രസാദിപ്പിക്കാൻ ശ്രമിക്കുന്നു, എല്ലാവരുമല്ല, ചിലർ. ഞങ്ങൾക്ക് കുറച്ച് സഭകളുണ്ട്, 26-30 ശുശ്രൂഷകരുണ്ട്. അവരും ഒരു പരിധി വരെ എന്നെ പ്രസാദിപ്പിക്കാൻ ചിലപ്പോൾ ശ്രമിക്കും, എല്ലാവരുമല്ല. പക്ഷെ കറക്റ്റായിട്ടുള്ള വിധി വരുന്നത് ദൈവത്തിൽ നിന്നാണ്. എന്നെ പ്രസാദിപ്പിക്കുന്നത് കൊണ്ട് പ്രയോജനമില്ല. ദൈവത്തെ പ്രസാദിപ്പിച്ചാൽ മാത്രമേ പ്രയോജനമുള്ളൂ. എന്തുകൊണ്ടെന്നാൽ മനുഷ്യർ പ്രസാദിച്ചാലും മനുഷ്യർക്ക് നമ്മളെ ന്യായവിധിയിൽ നിന്ന് രക്ഷിക്കാൻ കഴിയത്തില്ല. മനുഷ്യർക്ക് നമ്മളെ മരണത്തിൽ നിന്ന് പിടിക്കാൻ കഴിയത്തില്ല. മനുഷ്യർക്ക് നമ്മളെ മരണാനന്തര ജീവിതത്തിൽ ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു റെക്കമെൻഡേഷനും നടക്കത്തില്ല. ഇപ്പോൾ പാസ്പോർട്ട് ഓഫീസിൽ ചെന്ന നീണ്ട ക്യൂ, പരിചയക്കാർ ഉണ്ടെങ്കിൽ വേറെ വഴിയകത്ത് കയറാം. പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അകത്തൊരു ഉദ്യോഗസ്ഥനെ പരിചയമുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങളുടെ കാര്യം നടക്കും. ഇങ്ങനെ ലോകത്തിൽ എവിടെയും, അസംബ്ലിയിലും പാർലമെന്റിലും കലക്ട്രേറ്റിലുമൊക്കെ പരിചയങ്ങളും ബന്ധങ്ങളും സ്വാധീനങ്ങളും പ്രയോജനപ്പെടും. പക്ഷെ ദൈവസന്നിധിയിൽ അല്പം പോലും ഇല്ല. മനുഷ്യരെ പ്രസാദിപ്പിക്കണം, മനുഷ്യരെ പ്രസാദിപ്പിക്കണം. അതിന് നല്ല കഴിവാണ് നമ്മുടെ ആളുകൾ. അവരതിനെ എന്ത് ചെയ്യുമെന്നറിയാവോ? മുഖസ്തുതി പറഞ്ഞുകൊണ്ടേയിരിക്കും. അവർക്കതിന് നല്ല കഴിവാണ്. മുഖസ്തുതി വീരന്മാരെന്നാണ് അവരെ വിളിക്കേണ്ടത്. അവരെ ദൈവവചനം പറയാനോ പ്രാർത്ഥിക്കാനോ ആശംസ പറയാനോ സമയം കിട്ടിയാൽ അവരവിടെ ഇരിക്കുന്ന ആളുകളെ വാനോളം പുകഴ്ത്തും. എന്നിട്ട് ഒടുവിൽ സമയമില്ലെന്ന് പറയുക. ദൂരെ സമയമായി പുകഴ്ത്തി കളയുന്നത്. ഇതിൻ്റെ കാരണം എന്നാണെന്നറിയോ? അവർക്കറിയില്ല ന്യായവിധി ദൈവത്തിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ബലമായ ബോധ്യം ഈ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നത് ശരിയല്ലെന്ന്. വിശേഷാൽ ഈ ആത്മീയ യോഗങ്ങളിൽ, മീറ്റിങ്ങുകളിൽ മനുഷ്യരെ ഇങ്ങനെ ഓവറായിട്ട് പുകഴ്ത്തുന്നത് ശരിയല്ലെന്ന് ഞാൻ പലപ്പോഴും പറയുന്നു, വീണ്ടും പറയുന്നു. ചിലയിടത്തൊക്കെ ഒരു വാക്ക് ആളുകളെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണം എന്നതിലുപരി നമ്മളതിങ്ങനെ വാചകങ്ങൾ കൂട്ടി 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 പ്രശംസിക്കുന്നത് കാര്യസാധിക്കാനാണോ?
ഓർത്തുകൊള്ളുക. ന്യായവിധി ദൈവത്തിൽ നിന്ന് വരുന്നു. വാക്യം വായിച്ച് കേൾപ്പിക്കാം. അനേകർ അധിപതിയുടെ മുഖപ്രസാദം അന്വേഷിക്കുന്നു, മനുഷ്യൻ്റെ ന്യായവിധിയോ യഹോവയാൽ വരുന്നു. നമ്മുടെ സഭയുടെ അധിപതി എന്ന് പറഞ്ഞ ലീഡേഴ്സ്, ഇങ്ങനെയുള്ളവരെ പ്രസാദിപ്പിക്കുന്നത് ആവശ്യമായിട്ടുണ്ട്. കുറച്ചൊക്കെ എന്ന് പറഞ്ഞാൽ അവരെ പിണക്കേണ്ട കാര്യമൊന്നുമില്ല, അവർക്ക് കൊടുക്കേണ്ട റെസ്പെക്റ്റ് കൊടുക്കണം. എന്നാൽ അവർ മനുഷ്യരുമാണ്, അവർ മരിച്ചു പോകുന്നവരാണ്, അവർ ഒരു സമയം കഴിയുമ്പോൾ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുകയും ചെയ്യും. അവർക്ക് അധികാരം പിന്നെ ഇല്ല. 5 കൊല്ലത്തിൽ കൂടുതൽ ഒരു സ്ഥാപനത്തിലും ആർക്കും അധികാരമില്ല. അപ്പം മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നത് പരാജയം, മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നത് പരാജയം. ദൈവത്തെ പ്രസാദിപ്പിക്കുക, കാരണം ഫൈനൽ അതോറിറ്റി ദൈവമാണ്. ഗോഡ് ബ്ലെസ് യു.